എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏത്തപ്പഴം വെച്ചിട്ട് ഒരു പഴം വരട്ടിയത് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഒരു 4 മണി പലഹാരം എന്നുള്ള രീതിയിൽ ഒരു പഴം വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പഴം വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പഴം വരട്ടിയതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത തൊണ്ടൊക്കെ കറുത്ത് വന്നേക്കുന്ന ഏത്തപ്പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു 150 ഗ്രാം ശർക്കര ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടി, കുറച്ച് മുന്തിരി, 2 ഏലക്ക, പിന്നെ നെയ്യ് നമുക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ അളവ് പറയാം. ഇനിയിപ്പോൾ നമുക്ക് പഴം ഒന്ന് നുറുക്കിയെടുക്കണം, ശർക്കര നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം, എന്നിട്ട് കാണാം നമുക്ക്. ഇപ്പോൾ നമ്മൾ അടുപ്പിൽ പാൻ വെച്ചിട്ട് പാൻ ചൂടായി നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് പതിയെ ചൂടായി വരണം. നെയ്യ് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ വലിയ പഴമായിരുന്നതുകൊണ്ട് നമ്മൾ 4ആയിട്ട് കീറിയേക്കുന്നതാണ്. ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് വേണം നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെറിയ പീസായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ പഴം അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് ഇതെല്ലാം. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം ഇവിടെ നടുക്കോട്ട് കൂട്ടി വെച്ചിട്ട് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് മൂടി വെക്കണം. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്നോടങ്ങ്. ഇപ്പോൾ നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് നല്ലപോലെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൂട്ടാം നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഏലക്ക പൊടിച്ചതിൻ്റെ പൊടിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേ നേരം നിന്ന് ഇളക്കാറുണ്ട്. കൈയെടുക്കാതെ നല്ലപോലെ നിന്ന് ഇളക്കി ഇതിനെ നല്ലപോലെ വരട്ടിയെടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ചേക്കുന്ന സമയത്ത്, ആദ്യം മൂടി വെക്കുന്ന സമയത്ത് പഴം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഓർത്ത് ആരും വിഷമിക്കേണ്ട. അങ്ങനെ കരിഞ്ഞു പോകുന്നതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ നമുക്ക് വരട്ടിയെടുക്കാം, ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നല്ലപോലെ അതിനകത്ത് ജലാംശമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/2 സ്പൂൺ നെയ്യും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. നമുക്ക് നെയ്യ് ചേർക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാറുണ്ട്. ഇത് നന്നായിട്ട് കളറ് മാറി വരുന്നോളം വരെ ഇളക്കണം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന കശുവണ്ടി വറുത്തെടുത്തിട്ടുണ്ട്, കശുവണ്ടി മുന്തിരിയും കൂടെ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുക്കാൻ ഉപയോഗിച്ച നെയ്യും അതിനകത്തോട്ട് തന്നെ ഒഴിക്കുകയാണ് നമ്മൾ. ഇത് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ചേർത്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കൂടി വരും. അപ്പോൾ നമുക്കിത് നല്ലപോലെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ പഴമൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. പഴം തന്നെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ അവർ കഴിച്ചോളും. പിന്നെ നമുക്കിത് ഒരാഴ്ച വരത്തേക്ക് ഒക്കെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലപോലെ വരട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ അടച്ച് സൂക്ഷിക്കണം എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.